അല്ലങ്ങായേ, ഞാൻ അങ്ങോട്ട് പോകുമ്പോഴുണ്ടല്ലോ ഇവിടെ ആ നടക്കുമോ അല്ലതും കിട്ടുണ്ടോ? എന്നിട്ട് നീ ഇവിടെ നിന്ന് നെറ്റ് പഠിച്ചാൽ നിൽക്കണ്ട, കൊത്തണൊക്കെ ഉണ്ട്. എന്തിലിട്ട് എടുത്തുക്കണേ? ഇനിയിപ്പോൾ മുണ്ടാൻ പറ്റില്ല കയറല്ലേ. ഇതെന്താ പൂളമേട്ട് എടുത്തുക്കണേ? എന്താ പൂളമട്ട കിട്ടൂലേ? എങ്ങനെ കിട്ടാനാ? ഇട്ടെടുക്കുമ്പോൾ അല്ല മറ്റേ കോഴിപ്പാടിച്ച മണ്ണിര മൈമൊക്കെ ഇട്ടെടുക്കുക. ഞാൻ അത് മറ്റേ ഇടല്ലേ, എനിക്ക് കിട്ടലുണ്ട്. ഇന്നിപ്പോൾ എന്താണെന്ന് അറിയില്ല. എനിക്ക് മീൻ വേണോ? എവിടുന്ന് വേണോ? ആ വേണമെന്നുണ്ടെങ്കിൽ വാ. അല്ലാതെ ഇപ്പോൾ ഇടുന്ന സംഭവം കൂടുതലൊന്നും പോണ്ട. നമ്മളെ മലപ്പുറത്ത് തന്നെയാണ്. ഈ ജങ്കാർ കയറിയിട്ടില്ലല്ലോ? ഇല്ല. അവിടെ ജങ്കാറുണ്ട്. കുട്ടികൾക്കുള്ള പ്ലെയിൻ എക്യുപ്മെൻസ് ഉണ്ട്. അതേപോലെ തന്നെ അടിപൊളി ബീച്ചുണ്ട്. വാ. അപ്പോൾ അതേ അവിടെ നിന്ന് എന്തൊക്കെയോ കേൾക്കുന്നുണ്ട്, പാട്ടും പരിപാടി അങ്ങനെ എന്തൊക്കെയാണ്. നമുക്ക് എന്തായാലും പോയി നോക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കണോ എന്താ ഇപ്പോൾ ഇവിടെ കുറേ ആൾക്കാർ കൂടിയിരിക്കണമെന്നല്ലേ? ഞാനും ഫസ്റ്റ് കണ്ടപ്പോൾ അങ്ങനെ തന്നെ വിചാരിച്ചത്. പോയി നോക്കുമ്പോഴല്ലേ എന്തോരം മീനെന്നറിയോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതെങ്ങനെയൊക്കെയാണ് കിട്ടിയെന്ന് നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ നമ്മളവിടെ എത്തുമ്പോൾ തന്നെ കുറേ ആൾക്കാർ അവിടെ വല റെഡിയാക്കുന്നുണ്ട്. അതേപോലെ തന്നെ കുറച്ച് ആൾക്കാർ അവിടെ വല ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് നേരം ഈ വല ഇട്ട് വെച്ച് നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് എന്തെങ്കിലും കരയൊക്കെ ഇത് വലിച്ചു കയറ്റുന്നുണ്ട്. അപ്പോൾ ഇത് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. കാരണം ഇങ്ങനെ ഈ കരയിലോട്ട് അടുപ്പിച്ചിട്ട് ഇങ്ങനെ വലയിടുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഈ ബോട്ടിലൊക്കെ കുറേ ദൂരം പോയിട്ട് പിടിച്ചുകൊണ്ട് വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ വല ചുറ്റി എറിഞ്ഞിട്ട് പിടിച്ചുകൊണ്ട് വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ തിരമാലയുള്ള സ്ഥലത്ത് നിന്ന് എങ്ങനെ പിടിക്കുക എന്നുള്ളത് നമുക്കിപ്പോൾ നോക്കാം. അങ്ങനെ ഇത് മൊത്തം കരയ്ക്ക് വലിച്ചു കൊടുന്നപ്പോൾ ഞാൻ വിചാരിച്ചതെന്ന് വെച്ചാൽ മീനില്ലേ, കാരണം ഇതിലങ്ങനെ കാണുന്നില്ല. അവിടെ ഇവിടെ ഓരോന്നോ ഇരണ്ണൊക്കെ മാത്രമേ കാണുന്നുള്ളൂ. പിന്നെ ശരിക്കും നോക്കിയപ്പോഴാണ് ഒരുപാട് ഐറ്റം മീനുകൾ ഇതിലുണ്ട്. നമുക്കിങ്ങനെ പരന്ന് കിടക്കുന്നതുകൊണ്ട് മീൻ ഒരുപാടുള്ളത് മനസ്സിലാവാനിട്ടാണ്. ഇത് കണ്ടപ്പോൾ ശരിക്കും അവിടെ നിന്ന് മേടിക്കാൻ തോന്നിട്ടോ. കാരണം എന്താ വെച്ചാൽ മീനിൻ്റെ ചാകര എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, അങ്ങനെ ഫ്രഷ് മീൻ എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ ടേസ്റ്റ് ഒക്കെ. നമ്മളെവിടെയൊക്കെ മീൻ എത്തുമ്പോഴത്തേക്ക് ഒരുപാട് ഐസിലൊക്കെ ഇട്ടിട്ടാണ് ഇവിടെ എത്തുന്നത്. അപ്പോൾ ഇതിങ്ങനെ ലൈവായിട്ട് നമ്മളിങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം തന്നെയാണ്. അപ്പോൾ ഇത് നേരെ വലയിൽ നിന്ന് കൊട്ടി കെട്ടിട്ട് ഇതെല്ലാം കൂടി ഒരുമിച്ച് കൊണ്ടുപോയിട്ട് അവർ മണലിലാണ് ഇടുന്നത്. മണലിലിട്ടിട്ട് പിന്നെ അവിടെ നിന്നാണ് ഇത് ഓരോ മീനും സെപ്പറേറ്റ് ആക്കിയിട്ട് കൊട്ടയിലേക്ക് മാറ്റുന്നത്. ഇവിടെ കാറ്റുകൊണ്ട് ശരിക്കും കേൾക്കണുണ്ടോയെന്നറിയില്ല. അപ്പോൾ അതാ ലൈവായിട്ട് മീൻ പിടിക്കുന്ന സംഭവങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് മീനുകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് മീനുണ്ട്, പല ഐറ്റം മീനുകളാണ്. അപ്പോൾ അതാണ് ഈ കാണുന്നത്. കാണിച്ചു തരാം. അപ്പം അങ്ങനെ ആ വലയിൽ നിന്ന് നേരെ ഇവിടെ കൊടുന്ന് കൂട്ടിയത് കാണാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ ഈ കൂട്ടും കൂടിയിട്ട് ഇവിടെ നിൽക്കണേ. ഫോട്ടോ എടുക്കുന്നുണ്ട്, കുറേ ആൾക്കാർ അത് മേടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പടിഞ്ഞാറേക്കര ബീച്ചിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിൽ പൊന്നാനിക്ക് സമീപത്തുള്ളൊരു ബീച്ചാണ്. അതേപോലെ തന്നെ ഭാരതപ്പുഴയും തിരൂർ പുഴയും അറബിക്കടലും കൂടിച്ചേരുന്നതോടൊപ്പം തന്നെ പ്രദേശത്തെ ബോട്ടിംഗ് യാത്രയും അതിനോടൊപ്പം തന്നെ ബീച്ചിൻ്റെ മനോഹര കാഴ്ചകളും നമുക്ക് എന്ത് ചെയ്യാം, കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് പൊന്നാനി ഫിഷിംഗ് ഹാർബർ. അപ്പോൾ ഈ ഫിഷിംഗ് ഹാർബറിനോട് ചേർന്നാണ് ജങ്കാർ സർവീസ് നടത്തുന്നത്. പൊന്നാനിയിൽ നിന്ന് പടിഞ്ഞാറേക്കരയിലേക്കും അവിടെ നിന്ന് ഇങ്ങോട്ടും അരമണിക്കൂർ ഇടവിട്ട് ഈ ജങ്കാർ സർവീസ് നടത്തുന്നുണ്ട്. 50 യാത്രക്കാർക്കും 12 കാറുകൾക്കും ഒരേ സമയം ഇതിൽ യാത്ര ചെയ്യാൻ സാധിക്കുന്നുള്ളതാണ്. വെറും 10 രൂപ മാത്രമാണ് ഇതിന് സർവീസ് ഈടാക്കുന്നത്. ചെറിയ കുട്ടികൾക്ക് ചാർജ് ഈടാക്കുന്നില്ല. പൊന്നാനി നഗരസഭയുടെ മേൽനോട്ടത്തിലുള്ള ഈ ജങ്കാർ സർവീസ് രാവിലെ 7 മണി മുതൽ വൈകിട്ട് 7 മണി വരെയാണ് സർവീസ് നടത്തുന്നത്. പൊന്നാനി ഫിഷിംഗ് ഹാർബറിൽ നിന്ന് പുറപ്പെടുന്ന ഈ ജങ്കാർ അറബിക്കടലും ഭാരതപ്പുഴയും തിരൂർ പുഴയും ഒന്നിക്കുന്ന അഴിമുഖത്തിലൂടെയാണ് യാത്ര ചെയ്യുന്നത്.
ഏകദേശം 15 മിനിറ്റ് അഴിമുഖത്തിലൂടെ ഈ മനോഹര സൗന്ദര്യം ആസ്വദിച്ചു കൊണ്ടുള്ള ഈ യാത്ര അത് അനുഭവിച്ച് എന്നെ അറിയണം. ഇരുകരയിലുള്ളവരെ സംബന്ധിച്ച് വളരെ ആശ്വാസകരമാണ് ഈ ഒരു ജങ്കാർ സർവീസ്. അല്ലാത്ത പക്ഷം ചമ്രവട്ടം കൂട്ടായി വഴി ഏകദേശം 25ഓളം കിലോമീറ്റർ ചുറ്റി വേണം ഇവിടെ എത്താൻ. അപ്പോൾ ഈ വള്ളം ഒരു കരയിലോട്ട് വലിച്ചുകൊണ്ടുപോകണം. നല്ല രസമാട്ടോ, നല്ല പാട്ടൊക്കെ പാടി നല്ല എൻജോയ് ചെയ്തിട്ടാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇത് വലിക്കുമ്പോൾ പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇവരെന്താ ചെയ്യണമെന്ന് അറിയോ, 2-3 കുപ്പി വെള്ളം നിറച്ചിട്ട് ഇതിന് ചോട്ടിൽ വെക്കുകയാണ്, എന്നിട്ടാണ് വലിക്കണം അതിൻ്റെ മുകളിലൂടെ. അപ്പോൾ എന്ത് ചെയ്യും, അത് സിമ്പിളായിട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അതെ ഈ കാണാനാണ് പടിഞ്ഞാറേക്കര ടൂറിസം ബീച്ചിലേക്കുള്ള എൻട്രൻസ്. അപ്പോൾ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ ഒരുപാട് വിശാലമായിട്ടുള്ള സ്ഥലമാണ്. അതേപോലെ തന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പിന്നെ ഇതിനകത്തേക്കുള്ള ഫീ എന്ന് പറയുന്നത് ആകെ 10 രൂപയുള്ളൂ. കുട്ടികൾക്കാണെങ്കിൽ ഫീ ഇല്ലതാനും. അതേപോലെ തന്നെ റൈറ്റ് സൈഡിൽ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇതിനകത്തോട്ട് കയറി നോക്കാം. അപ്പോൾ നമ്മൾ അകത്ത് കയറി കുറച്ചെത്തിയാൽ അതാ രണ്ടാമത്തെ എൻട്രൻസ് ആണ് ഈ കാണുന്നത്. ഈ എൻട്രൻസ് എന്ന് പറയുന്നത് കുട്ടികളുടെ പാർക്കിലേക്കുള്ള എൻട്രൻസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സ്റ്റെപ്പിൽ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നോക്കി കാണണമെന്നുണ്ടെങ്കിൽ മൊത്തമായിട്ട് ഇവിടെയുള്ള എല്ലാ വ്യൂ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഒരു സ്റ്റെപ്പും കൂടെ കയറി കഴിഞ്ഞാൽ നമുക്ക് കുട്ടികൾക്കായിട്ടുള്ള എല്ലാ പ്ലെയിൻ എക്യുപ്മെൻറ്റ്സും ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ ഈ പാർക്ക് മൊത്തമായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ ബീച്ചിൻ്റെ സൈഡിലോട്ട് കയറാനായിട്ട് സ്റ്റെപ്പും ഉണ്ട്, ഇതുപോലെ തന്നെ സ്ലോപ്പും ഉണ്ട്. അപ്പോൾ ഇതിൽ നേരെ കയറി കഴിഞ്ഞാൽ നമ്മൾ ലെഫ്റ്റ് സൈഡിൽ നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞാൽ ഈ പാർക്കാണ്. അതേപോലെ തന്നെ റൈറ്റ് സൈഡിലാണ് ബീച്ച് വരുന്നത്. അപ്പോൾ എന്തായാലും ഈവനിങ് ആയതുകൊണ്ട് തന്നെ നല്ല അടിപൊളി സൺസെറ്റ് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഇപ്പോൾ കോവിഡൊക്കെ ഒരുപാട് കുറഞ്ഞുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഈ ഒരു മനോഹാരിത ആസ്വദിക്കാനായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നല്ലൊരു വൈബ് തന്നെയാണ് ഇവിടെ. അപ്പോൾ ഇവിടുന്ന് ബീച്ചിലോട്ട് ഇറങ്ങാനുള്ള വഴിയാട്ടോ ഇത്. അപ്പോൾ ഈ പുറത്തൂർ പഞ്ചായത്തിൽ ടിപ്പു സുൽത്താൻ റോഡ് അവസാനിക്കുന്നിടത്ത് ഭാരതപ്പുഴയും തിരൂർ പുഴയും അറബിക്കടലും ചേർന്ന സംഗമ സ്ഥാനത്താണ് ഈ ഒരു പടിഞ്ഞാറേക്കര ബീച്ച് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ വേറെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബീച്ചിൻ്റെ സൈഡിലായിട്ട് നല്ല ഭംഗിയുള്ള ഒരുപാട് മരങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ച സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ റെസ്റ്റ് എടുക്കാനൊക്കെ പറ്റും. അതേപോലെ തന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സംസ്ഥാനത്തെ മികച്ച ബീച്ചുകളിലൊന്നും ദേശാടന പക്ഷികളുടെയൊക്കെ ഒരു കേന്ദ്രമാണ് കേട്ടോ ഈ ഒരു തീരം. പിന്നെ മാർച്ച് മുതൽ മെയ് വരെയുള്ള കാലയളവിലാണ് ദേശാടന പക്ഷികൾ കൂടുതലായിട്ട് ഇവിടെ എത്താറുള്ളത്. അതുപോലെ തന്നെ കേരളത്തിലെ മറ്റു ബീച്ചുകളിൽ കാണപ്പെടുന്ന പോലെയുള്ള വൃത്തിഹീനമായിട്ടുള്ള ചുറ്റുപാടൊന്നും ഇവിടെ ഇല്ല കേട്ടോ. ഡിസ്ട്രിക്ട് ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ മലപ്പുറത്തിൻ്റെ കീഴിലാണ് ഈ ഒരു ബീച്ചിൻ്റെ പ്രവർത്തനം. അതിനോടൊപ്പം തന്നെ നാട്ടുകാരുടെ ഒരു ശ്രമഫലം കൊണ്ടാണ് ഈ ഒരു ബീച്ച് ഇത്രയും നീറ്റും ക്ലീനായിട്ട് കാണപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ഭാഗത്ത് വന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല കാറ്റുമുണ്ട്. അതുപോലെ തന്നെ വരിയായിട്ട് ബോട്ടുകൾ പോകുന്നതായിട്ട് നമുക്ക് കാണാനും പറ്റും. പിന്നെ അത് നമ്മൾ ഈ കല്ലിട്ടതിൻ്റെ മുകളിൽ കൂടി പോകുകയാണെന്നുണ്ടെങ്കിൽ നല്ല രസമാണ്, അടിപൊളി വ്യൂ ആണ്, നല്ല ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. 2 സൈഡും ബീച്ച് അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ ഇനി നമുക്ക് കാണാനുള്ള സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊന്നാനി ബീച്ചിലെ വേറൊരു കാഴ്ചയാണ്. അപ്പോൾ ഇത് പ്രധാനമായിട്ടും പറയണമെന്നുണ്ടെങ്കിൽ പ്രളയ സമയത്ത് രൂപപ്പെട്ടൊരു മണൽത്തിട്ടയാണിത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മണൽത്തിട്ട കടലിലോട്ട് ഏകദേശം 1 കിലോമീറ്റർ ദൂരത്തിലായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത് നടന്നിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ 2 സൈഡിൽ നിന്നുള്ള തിരമാല നമുക്ക് ശരിക്കും നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും. പിന്നെ ഇത് ശരിക്കും കാണപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേലിയിറക്ക സമയത്ത് മാത്രമാണ് എന്നുള്ളതാണ്. അപ്പോൾ വേലിയേറ്റ സമയത്ത് ഇത് സാധാരണ രീതിയിലേക്ക് മാറുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതറിയാത്ത പലരും ഈ ഒരു അപകടം മനസ്സിലാക്കാതെ ഇതിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. വേലിയിറക്ക സമയത്ത് ഇതിനകത്തോട്ട് പോയി വേലിയേറ്റ സമയത്ത് തിരിച്ചു പോരാൻ പറ്റാത്തൊരു സാഹചര്യവും നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. എന്തായാലും മനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണിത്. ബീച്ചിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. പിന്നെ ഏതാ സൺസെറ്റിനായിട്ടില്ല, ആവണുള്ളൂ. കുറച്ചുകൂടെ കഴിഞ്ഞാൽ നമുക്ക് സൺസെറ്റ് കാണാം. ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് കാണാൻ. പിന്നെ മീൻപിടുത്തം സ്പെഷ്യൽ ഉണ്ട്.
അപ്പോൾ ഇത്രയ്ക്കാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും എല്ലാം നിങ്ങൾ എന്ത് ചെയ്യണം, കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ ഇനി സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും മറന്നു പോയിട്ടുണ്ടെങ്കിൽ അത് മറക്കണ്ട. എപ്പോഴും പറയുന്ന കാര്യം എനിക്ക് പറയാനേ മടിയായിട്ടുണ്ടത്. അപ്പോൾ ഓക്കെ, എല്ലാവരെയും സപ്പോർട്ടിന് ഒരുപാട് സ്നേഹം. അപ്പം എന്ത് ചെയ്യുക, പുതിയൊരു വീഡിയോ ആയിട്ട് കാണും. അപ്പോൾ എന്ത് ചെയ്യുക, പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ.